RG's ടെക് മലയാളം എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിന്ന് ബഡ്ജറ്റ് റേഞ്ചിലുള്ള 4 വാച്ചസ് അൺബോക്സ് ചെയ്യാം. അപ്പോൾ നമുക്ക് എന്തായാലും ആദ്യത്തെ വാച്ച് ഇവിടെ എടുക്കാം. അപ്പോൾ ഇതാണ് പാക്കേജ്. വലിയ കാര്യമായിട്ടുള്ള പാക്കേജിംഗ് ഒന്നുമല്ല, ഒരു കാർഡ്ബോർഡ് തരത്തിലുള്ള പാക്കേജിംഗ് ആണ്. അപ്പോൾ നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് വെളിയിലെടുക്കുക. ബോക്സിൽ വേറെ കാര്യമായിട്ടൊന്നുമില്ല, ബോക്സ് നമുക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം വാച്ചിലോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു കവർ നമുക്ക് പീൽ ചെയ്യാം. കവറിനകത്ത് ഇൻസ്ട്രക്ഷൻ ഉണ്ട്, ഓപ്പറേഷൻ ഇൻസ്ട്രക്ഷൻസ് ഉണ്ട്. ഇതെങ്ങനെ ഇൻസ്ട്രക്ഷൻസ് എന്നുള്ള ഒരു ഇൻസ്ട്രക്ഷൻ അതിലെല്ലാം മാറ്റി വെച്ചതിന് ശേഷം വാച്ചിലോട്ട് വന്നു കഴിഞ്ഞാൽ ലൈറ്റ്, സ്റ്റോപ്പ് വാച്ച്, അലാറം, പിന്നെ ടൈം. ബിൽഡ് ക്വാളിറ്റി ആണെങ്കിൽ ഓക്കെ, അത്യാവശ്യം സ്ട്രാപ്പിന് അത്ര വലിയ ബിൽഡ് ക്വാളിറ്റി ഇല്ലെങ്കിൽ പോലും അത്യാവശ്യം ബിൽഡ് ക്വാളിറ്റി ഉണ്ട്. ഈ ഒരു ബഡ്ജറ്റ് റേഞ്ചിലുള്ള അത്യാവശ്യം ക്വാളിറ്റി. അപ്പോൾ ഇതെന്തായാലും നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. അടുത്ത വാച്ചിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് ഡിജിറ്റൽ വാച്ചാണ്. വേറെ ഇതിൻ്റെ ടൈം സെറ്റിങ് അതിന് കാര്യങ്ങളൊന്നുമില്ല. ഇത് വളരെ സിമ്പിളാണ്. ഇതിൽ നമുക്ക് ഓരോ ടൈം സെറ്റ് ചെയ്യാൻ പറ്റും, വളരെ എളുപ്പമാണ്. അപ്പോൾ നമുക്കിതെന്തായാലും മാറ്റി വയ്ക്കാം. അടുത്ത വാച്ചിലോട്ട് വന്നു കഴിഞ്ഞാൽ സ്കീമിയുടെ ഒരു ഡിജിറ്റൽ വാച്ചാണ്. പാക്കേജിങ്ങിൽ ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ കാര്യം എഴുതിയിട്ടുണ്ട്. 1664 പാക്കിംഗ് വില. അപ്പോൾ നമുക്കെന്തായാലും ഇതൊന്ന് അൺബോക്സ് ചെയ്യാം. ഇത് അൺബോക്സ് ചെയ്തെടുക്കുമ്പോൾ ഇതിനകത്തൊരു കവർ, അത് നമുക്ക് പീൽ ചെയ്യാം. അതിന് ശേഷം ഇതിനകത്തൊരു ഇൻസ്ട്രക്ഷൻ, നേരത്തെ കണ്ടതുപോലെയുള്ളൊരു ഇൻസ്ട്രക്ഷനാണ്, വേറെ കാര്യമായിട്ടൊന്നുമില്ല. ഈ വാച്ചിൻ്റെ ബാക്കിലൊരു കോഡ് കാണാം, അതേ സെയിം കോഡ് തന്നെ ഇവിടെ എഴുതിയിരിക്കുന്നത് നമ്മൾ നോക്കുമല്ലോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം വാച്ചിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇതും ഒരു കവർ ഇതിനകത്ത് വരണം. ഇത് നമുക്ക് പീൽ ചെയ്തെടുക്കാം, അത് നമുക്ക് മാറ്റി വയ്ക്കാം. അത്യാവശ്യം നല്ലൊരു ബിൽഡ് ക്വാളിറ്റി. ജി ഷോക്ക് പോലെയുള്ള നല്ല വിലപിടിപ്പുള്ള വാച്ചിന് പകരം നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന അത്യാവശ്യം നല്ലൊരു വാച്ചാണ്. ഇതിലും മറ്റേ ഡിജിറ്റൽ വാച്ച് പോലെ തന്നെയാണ് നമുക്ക് ടൈം സെറ്റ് ചെയ്യാനായിട്ടുള്ളത്. ഇതിൽ 2 ടൈമാണ്, നമുക്ക് അനലോഗും ഡിജിറ്റൽ ടൈമും നമുക്കറിയാൻ പറ്റും. സ്കീമിൽ നിന്ന് ബ്രാൻഡ് കാണാം. പിന്നെ നമുക്ക് ലൈറ്റിനായിട്ട് 2 സ്വിച്ച് ഉണ്ട്. ഗ്രീൻ ലൈറ്റ് എന്ന് കാണുന്ന ഇവിടെ ഒരു സ്വിച്ചാണ്. ഇതും ലൈറ്റ്. ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റിയിലോട്ട് വന്നു കഴിഞ്ഞാൽ സ്ട്രാപ്പൊക്കെ അത്യാവശ്യം നല്ലൊരു സ്ട്രാപ്പ് തന്നെയാണ്. അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റി ഉണ്ട്. അത്യാവശ്യം നല്ല ഒരു പ്ലാസ്റ്റിക് തന്നെയാണ് കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നത്. കയ്യിൽ കെട്ടുമ്പോൾ തന്നെ നല്ല രീതിയിലുള്ളൊരു ഫിനിഷിംഗ് ഉണ്ട്. പക്ഷേ അത്യാവശ്യം നല്ലൊരു ലുക്കും ഉണ്ട്. ഈ വാച്ച് നമുക്ക് മാറ്റി വയ്ക്കാം. അടുത്ത വാച്ചിലോട്ട് വരാം. അടുത്തതും സ്കീമിയുടെ തന്നെയായുള്ള ഒരു വാച്ചാണ്. ഇത് ഫുള്ളി ഡിജിറ്റലാണ്. മറ്റേത് നമുക്കെന്താണ്, ഇതുപോലെയുള്ള ഒരു വാച്ച് തന്നെയാണ്, ഡിജിറ്റൽ തന്നെയാണ്. ഇത്തിരിയുടെ ലുക്ക് വരും. അപ്പോൾ ഇതിൻ്റെ ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് 1999 രൂപ, 2000 രൂപ പ്രൈസ് വരുന്ന ഒരു വാച്ചാണ്. ഇത് പാക്കറ്റ് പ്രൈസാണ്. ഇതിൻ്റെ യഥാർത്ഥ പ്രൈസ് അതൊന്നുമല്ല, സ്കീമിയുടെ വാച്ചാണ്. അതിൻ്റെ കോഡെന്ന് പറയുന്നത് 1257 എന്ന് പറയുന്ന ഒരു കോഡാണ്. അപ്പോൾ ഇതും നമുക്കൊന്ന് അൺബോക്സ് ചെയ്യാം. അൺബോക്സ് ചെയ്യുമ്പോൾ തന്നെയാണ് വാച്ച് കാണാം. വാച്ച് ഒരു സ്പോഞ്ച്, സപ്പോർട്ടിന് വേണ്ടി ഒരു സ്പോഞ്ച് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു മാനുവൽ, യൂസർ മാനുവലുണ്ട്. അതിലൊരു കോഡുണ്ട് 1257. ഈ കോഡ് തന്നെയാണ് നമ്മൾ വാച്ചിൽ ഉപയോഗിക്കുന്നത്. പിന്നെ അതിൻ്റെ ഒരു ബ്രാൻഡ് കാർഡ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് മാറ്റി വയ്ക്കാം. ഇത് വാച്ചിലോട്ട് വന്നു കഴിഞ്ഞാൽ സ്കീമി എന്നുള്ള ബ്രാൻഡ് കാണാം. നമുക്ക് ലൈറ്റ്, ലൈറ്റുണ്ട്.
പിന്നെ അതിൻ്റെ സ്ട്രാപ്പിൻ്റെ ക്വാളിറ്റി നല്ലൊരു കിടിലൻ ക്വാളിറ്റി. ഇവിടെ ഒരു മാറ്റ് ഫിനിഷ് ആണെങ്കിൽ ഇവിടെ നല്ല ഗ്രിപ്പി ഫിനിഷാണ്. പിന്നെ ബാക്കിൽ വന്നു കഴിഞ്ഞാൽ എൻ്റെ കോഡ് കാണാൻ പറ്റും, 1257 എന്ന കോഡാണ്. ഇതിലുപയോഗിക്കുന്ന ബാറ്ററി കോഡെന്ന് പറയുന്നത് CR2032 എന്ന് പറയുന്ന ഒരു ബാറ്ററിയാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്, 5 ATM വരെ വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്. അത്യാവശ്യം നല്ലൊരു ബിൽഡ് ക്വാളിറ്റി, സ്ട്രാപ്പിനൊക്കെ നല്ല ക്വാളിറ്റി തന്നെയാണ്. ഇത് കയ്യിൽ കിട്ടുമ്പോൾ നമുക്കൊരു ഫീൽ എന്ന് പറയുന്നത് അത്യാവശ്യം നല്ലൊരു ഫീൽ തന്നെയാണ്, നല്ല ക്വാളിറ്റി. വേറെ കാര്യമായിട്ടൊന്നുമില്ല. ഇതിൽ ടൈം സെറ്റ് ചെയ്യാമെന്നുള്ളത് നേരത്തെ കണ്ട നമ്മൾ അതേ വാച്ചിൻ്റെ അതേപോലെ തന്നെ ടൈം സെറ്റ് ചെയ്യുന്നത് വേറെ കാര്യമായിട്ടൊന്നുമില്ല. സാധാരണ നമ്മൾ കാണുന്ന ഡിജിറ്റൽ വാച്ചിൽ നോർമലായിട്ട് കാണുന്ന ടൈമുണ്ട്, ഡേറ്റ് ഉണ്ട്, ഡേ ഉണ്ട്, എല്ലാം ഉണ്ട്. നല്ലൊരു കിടിലൻ വാച്ച്, അലാറം എല്ലാം സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ സ്കീമിൻ്റെ ഒരു വാച്ച്. അപ്പോൾ നമുക്കിതും മാറ്റി വയ്ക്കാം. അടുത്ത 4ാമത്തെ പ്രോഡക്റ്റിലോട്ട് വരാം. 4ാമത്തതും നല്ല ഒരു വാച്ചാണ്. ഇത് നമുക്കൊന്ന് ഉപയോഗിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അനലോഗാണ്, അനലോഗ് വാച്ച്. ഇതിൻ്റെ ഇതിൻ്റെ ബ്രാൻഡ് പേര് പോലെ തന്നെ ജസ്റ്റ് ലൈക്കാണ്. നമുക്കിതിൻ്റെ പാക്കറ്റ് വില കാണുന്നത് 1999 രൂപയാണ്. അതൊന്നും നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല, അത്രയും വിലയൊന്നുമില്ല. നമുക്ക് എന്തായാലും പാക്കറ്റ് ഒന്ന് അൺബോക്സ് ചെയ്യാം. അൺബോക്സ് ചെയ്യുമ്പോൾ തന്നെ വാച്ചാണ്. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം ബോക്സിനകത്ത് യൂസർ മാനുവലോ അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല. ഈ പ്രോഡക്റ്റ് എല്ലാം മേടിച്ചിരിക്കുന്നത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. അപ്പോൾ ഇതിൻ്റെ കവർ നമുക്കൊന്ന് പീൽ ചെയ്യാം. ഈ സാധനം ബോക്സൊക്കെ നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം വാച്ചിലോട്ട് വന്നു കഴിഞ്ഞാൽ ബാക്ക് സ്റ്റെയിൻലെസ് സ്റ്റീൽ എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. അത്യാവശ്യം ഇപ്പോൾ കണ്ട വാച്ചിന് അത്രയും ക്വാളിറ്റി ഇല്ലാത്തൊരു വാച്ചാണിത്. അത്രയും ക്വാളിറ്റി ഇല്ലെങ്കിൽ പോലും ഇതിൻ്റെ നോബിനൊന്നും അത്ര നല്ല ക്വാളിറ്റിയൊന്നും അല്ല, കുഴപ്പമില്ല എന്നേ ഉള്ളൂ. അതിൻ്റെ സ്ട്രാപ്പിനൊന്നും വലിയ ക്വാളിറ്റിയൊന്നും ഇല്ലെങ്കിൽ പോലും അത്യാവശ്യം ഒരു അനലോഗ് വാച്ച്. ഇത് ഡിജിറ്റൽ അല്ല, സാധാരണ നമ്മൾ അനലോഗ് വാച്ചാണ് ഉപയോഗിക്കുന്നത്. ഇതിൽ SR626 എന്ന് പറയുന്ന ഒരു ബാറ്ററിയാണ് നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. ബാറ്ററിയുടെ കോഡൊക്കെ അറിഞ്ഞിരുന്നാൽ നല്ലതാണ്, അത് പറ്റിക്കപ്പെടത്തില്ല. ഇതൊക്കെയാണ് എൻ്റെ വാച്ച്. ഈ 4 വാച്ചുകളാണ് നമ്മളിന്ന് അൺബോക്സ് ചെയ്തത്. അപ്പോൾ ഇത് വാങ്ങാനുള്ള ലിങ്ക് എന്തായാലും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് എന്തായാലും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഉപകാരമായി തോന്നിയാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണുമെന്ന പ്രതീക്ഷയിൽ ദിസ് മീ രാഹുൽ സൈനിങ് ഓഫ്.